എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, മനോഹരമായ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബഹുമാനപ്പെട്ട അബൂ സിനാർ റളിയല്ലാഹു അൻഹു, അല്ലാഹുവേ ജീവിതത്തിൽ ഏറെ കാലം കാത്തിരുന്നിട്ടാണ് ഒരു മകനെ ലഭിക്കുന്നത്. മക്കളില്ലായിരുന്നു, മക്കള് വേണം എന്ന് പറഞ്ഞ് ദുആ ചെയ്ത് അള്ളാഹു പടച്ച തമ്പുരാൻ അവർക്ക് മക്കളെ കൊടുത്തു. അവസാനം ഒരുപാട് കൊല്ലം കാത്തിരുന്നതിന് ശേഷം ഒരു മകനെ കിട്ടി. മക്കളുടെ വില നമുക്കറിയില്ല. ഇന്ന് ഒന്നും ഒന്നരേക്കാവുന്ന മുമ്പ് പ്രസവം നിർത്തുകയാണ്. അബൂ സിനാർ റളിയല്ലാഹു അൻഹു ആകെ കാത്തിരുന്ന് കിട്ടിയ ഒരു മകൻ. ബഹുമാനപ്പെട്ടവർ മരണപ്പെടുകയാണ്. അബൂ സിനാർ റളിയല്ലാഹു മരണപ്പെട്ടപ്പോൾ അബൂ സിനാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ അല്ലാഹുവെ സഹിച്ച് ക്ഷമിച്ചു നിൽക്കുകയാണ്, കഴിയുന്നില്ല, തന്റെ പ്രിയപ്പെട്ട ഉപ്പയെ കൊണ്ടുവന്ന് അടക്കാൻ മനസ്സ് വരുന്നില്ല, അടക്കാതിരിക്കാൻ പറ്റുമോ? എത്ര സ്നേഹം തന്ന ഉപ്പയാകട്ടെ, എത്ര സ്വത്തുരുക്കി തന്ന ഉപ്പയാകട്ടെ, ഖബറിന്റെ അകത്ത് കൊണ്ടുവച്ച് അടക്കാതിരിക്കാൻ കഴിയില്ല. അബൂ സിനാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമകൻ കരയാതെ പിടിച്ചു നിൽക്കുകയാണ്. പ്രിയപ്പെട്ട ഉപ്പായ മയ്യത്ത് കുളിപ്പിച്ചപ്പോഴും കരയുന്നില്ല, പൊതിയുമ്പോഴും കരയുന്നില്ല. പക്ഷെ അബൂ സിനാർ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യപ്പ് ചുമന്നുകൊണ്ട് മകനും കൂടെയുള്ള പരിവാരങ്ങളും അല്ലാഹുവിന്റെ പള്ളിപ്പറമ്പിലേക്ക് നടന്നു പോവുകയാണ്. മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് ഖബറിന്റെ അകത്തേക്ക് പിതാവിന്റെ മയ്യത്തിറക്കി വെക്കുമ്പോൾ അബൂ സിനാർ റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുമോന് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു മാസക്കാലമായി തളർന്ന് വീട്ടിന്റെ അകത്ത് നടക്കാൻ കഴിയാതെ കിടന്ന പ്രിയപ്പെട്ട ഉപ്പയാ, അല്ലാഹുവേ ഇന്ന് ഖബറിന്റെ അകത്ത് പച്ചമണ്ണിലേക്ക് എന്റെ പ്രിയപ്പെട്ട ഉപ്പായ ഞാൻ ഇറക്കി വെക്കുകയാണ്, പച്ചമണ്ണിലേക്ക് എന്റെ പ്രിയപ്പെട്ട ഉപ്പായ ഞാൻ ഇറക്കി വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അബൂ സിനാർ റളിയല്ലാഹു തആല അൻഹുവിനെ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോ മുകൾ ഭാഗത്തിരുന്ന് കരയുകയാണ്. പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. ഖബറിനുള്ളിലെ പിതാവിന്റെ രംഗമറിയാറ് ഞാ പിരിയൂല അല്ലാ, എന്റെ ഉപ്പയുടെ ഖബറിന്റെ അകത്ത് അവസ്ഥയെ കുറിച്ച് മനസ്സിലാക്കാറേ, ഒരിക്കലും ഞാ പിരിയൂല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അബൂ സിനാർ റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുപോലെ ഖബറിന്റെ അടുത്തിരുന്ന് കരയുകയാണ്. അങ്ങനെ ദുആ അർക്കുന്ന മക്കളെയാ നമുക്ക് വേണ്ടത്, അങ്ങനെ ദുആ ചെയ്യുന്ന മക്കളെയാ നമുക്ക് വേണ്ടത്. ഖബറിന്റെ അകത്തേക്ക് ഉപ്പായ ഉമ്മായി ഇറക്കി വെച്ചിട്ട് ആ ഖബറിന്റെ അടുത്ത് നിന്ന് പോകാൻ കഴിയുന്നില്ല. യാസീൻ ഓതുകയാണ്, ഖുർആൻ ഓതുകയാണ്, നല്ല ശബ്ദത്തിലും നല്ല ശൈലിയിലും നിങ്ങൾക്ക് ഓതുന്ന മക്കളുണ്ടെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുന്ന കഴിഞ്ഞിട്ട് പച്ചിലകൾ പോലും പൊട്ടിക്കരന്നു എന്ന് മക്കയുടെ ചരിത്രം രേഖപ്പെടുത്തുമ്പോ അല്ലാഹുവേ പടച്ചവരെ ഞങ്ങൾ ചിന്തിക്കുക, ഇതുപോലെ നിന്റെ ഖബറിന്റെ മുകൾ ഭാഗത്തിരുന്ന് നിന്റെ പ്രിയപ്പെട്ട മക്കളോതിയാൽ അതിനകത്ത് വെച്ച് നിന്നെ ശിക്ഷിക്കാൻ അല്ലാഹുവിന് കഴിയുമോ? അതിന്റെ അകത്ത് വെച്ച് നരകത്തിന്റെ തീ കൊണ്ട് ഖബറിന്റെ അകത്ത് വെക്കാൻ അല്ലാഹുവിന് കഴിയുമോ? ഒരിക്കലുമില്ല. അല്ലാഹു കാരുണ്യവാനാണ്. അല്ലാഹുവേ നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ അത്ഭുതം നിങ്ങളുടെ മക്കളുടെ മനസ്സിലേക്ക് നീ നിറച്ചു കൊടുക്കണേ അല്ലാ. അബൂ സിനാർ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിറക്കി വെച്ചിട്ട് പൊന്നുവോ ആ ഖബറിന്റെ മുകൾ ഭാഗത്തിരുന്ന് പൊട്ടിക്കരയുകയാണ്. പോകാൻ മനസ്സ് വരുന്നില്ല. അവസാനം അബൂ സിനാർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ ഭാഗത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു കൊണ്ടിരിക്കുമ്പോ അവിടുത്തെ ആ നാട്ടിലെ സ്വാലിഹുൽ മുറമി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതം വന്നിട്ട് ആ പൊന്നുമോനോട് ചോദിക്കുന്ന, മോനെ ഖബറിന്റെ ഭാഗത്തിരുന്ന് എല്ലാവരും പിരിഞ്ഞുപോയല്ലോ, നീ മാത്രം എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ആ ബഹുമാനപ്പെട്ട പൊന്നുമോ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉപ്പയില്ലേ, ആ ഉപ്പയുടെ ഖബറിന്റെ അവസ്ഥ എന്തെന്നറിയാതെ ഒരിക്കലും ഞാൻ ഇവിടുന്ന് പിരിയൂല്ല. എന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബറിന്റെ അവസ്ഥ എന്തെന്ന് എനിക്ക് മനസ്സിലാകാറ്, ഖബറിന്റെ ഭാഗത്തുനിന്ന് ഞാൻ പിരിയൂല, എന്റെ വീട്ടിലേക്ക് എനിക്ക് മടക്കമില്ല.
അവസാനം തളർന്ന് തളർന്ന് ആ കബറിന്റെ ഭാഗത്തിരുന്ന് പൊന്നുമോനങ്ങ് ഉറങ്ങിപ്പോയപ്പോൾ ബഹുമാനപ്പെട്ട ഉപ്പയെ സ്വപ്നത്തിലൂടെ കാണുകയാണ്. ആ പ്രിയപ്പെട്ട പിതാവിനെ സ്വപ്നത്തിലൂടെ കാണുകയാണ്. മകൻ ചോദിക്കുന്ന ഉപ്പാ ഖബറിന്റെ അവസ്ഥയൊന്ന് പറഞ്ഞു തരുവോ ഉപ്പാ. ആ ഉപ്പ പറയുന്നു, പൊന്നുമോനെ എനിക്കല്ലാവ് കബറും തകത്ത് ഏറ്റവും നല്ല പ്രകാശം തന്നത് ഒരു അമലിന്റെ പേരിലാ. 36 ദിവസത്തോളം നിന്റെ പ്രിയപ്പെട്ട ഉപ്പ നടക്കാൻ കഴിയാതെ വീട്ടിന്റെ അകത്ത് ഒരു റൂമിന്റെ അകത്ത് തളർന്നു കിടന്നല്ലോ, നടക്കാൻ കഴിയാതെ തളർന്നു കിടന്നല്ലോ. 36 ദിവസം ശരീരം അനക്കാൻ കഴിയാതെ വീടിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ തളർന്നു കിടന്നല്ലോ. അബൂ സിനാ റളിയല്ലാഹു അൻഹു പറയുന്ന മോനെ, ആ തളർന്നു കിടന്ന സമയത്ത് ആ സമയത്ത് പോലും ഒരു നേരത്തെ നിസ്കാരം ഞാൻ മുടക്കിയിട്ടില്ലോ. കാലനക്കാൻ കഴിയുന്നില്ല, കയ്യനക്കാൻ കഴിയുന്നില്ല, എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നില്ല. ആ സമയത്ത് പോലും ഒരു നേരത്തെ നിസ്കാരം ഞാൻ മുടക്കിയിട്ടില്ല, ഒരു വഖത്ത് നിസ്കാരം ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ആ ഒരു പരിഗണന വെച്ചുകൊണ്ട്, ആ ഒരു പുണ്യകർമ്മത്തിന്റെ വറക്കത്ത് കൊണ്ട് എന്റെ കബറിന്റെ കത്തെപ്പോഴും പ്രകാശമാണ്. എന്റെ സംരംഭത്ത് വന്നിരുന്ന് ശബ്ദം ദ്രവിക്കുന്ന ചെറുപ്പക്കാരാ, അല്ലാഹു നിനക്ക് തന്ന ആരോഗ്യത്തിന് കണക്കുണ്ടോ പൊന്നുപോലെ? അല്ലാഹു തന്ന ആഫിയത്തിന്റെ വലിപ്പം എത്രയാടാ ചെറുപ്പക്കാരാ? ആർസിസിയിലൊന്ന് ചെന്ന് നോക്ക് പൊന്നുപോലെ, ആർസിസിയിലൊന്ന് ചെന്ന് നോക്ക് പൊന്നുപോലെ. ശരീരം അനക്കാൻ കഴിയാത്തവര്, കൈകാലുകൾ അനക്കാൻ കഴിയാത്തവര്, ഒരിറക്ക് വെള്ളം കുടിക്കാൻ കഴിയാത്തവര്, ഒന്ന് പൊട്ടിക്കരയാൻ പോലും ആരോഗ്യമില്ലാത്തവര്, അല്ലാഹുവേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളേ, രോഗികളായി മരണപ്പെട്ടു പോലെ എത്രയോ 18-കാരികൾ, എത്രയോ 20-കാരികൾ, 25-കാരികൾ, എന്റെ സഹോദരിമാരെ, അല്ലാഹു തന്ന ആരോഗ്യത്തിന്റെ വില നിനക്കറിയില്ല. 24 മണിക്കൂറും ചാനലുകളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഓരോ സീരിയൽ കണ്ട് അവസാനത്തിന് പുതിയ തുടങ്ങുമ്പോ വീണ്ടും കണ്ട് ചങ്ങലക്കെട്ടുകളെ പോലെ മനസ്സിനെ ബന്ധിപ്പിച്ചു പോയ പെണ്ണേ, പൊന്നുമോളെ മടങ്ങി വന്നോ, പൊന്നുമോളെ മടങ്ങി വന്നോ. പൂർണമായും പടച്ചവന് തഖ്‌വ ചെയ്തവർക്കെല്ലാം ഖബറിലും പരലോകത്തും വിജയിക്കാൻ പറ്റുമെന്ന് കരുതണ്ട. ഈ ബഹുമാനപ്പെട്ടവര് പറയുന്നു, 36 ദിവസത്തോളം ശരീരം അനക്കാൻ കഴിയാറ്, ശരീരം ചലിപ്പിക്കാൻ കഴിയാറ്, വീട്ടിന്റെ കത്ത് ജീവച്ചവമായി കിടന്ന സമയത്ത് പോലും ഒരു വക്കത്ത് നിസ്കാരം ഞാൻ മുടക്കിയിട്ടില്ല. പിന്നെ ആ പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞു കൊടുക്കുകയാണ്, പൊന്നുമോനെ ഖബറിന്റെ കത്ത് രണ്ടാമത്തെ പ്രകാശത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഖബറിന്റെ കത്ത് രണ്ടാമത്തെ പ്രകാശത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. മോനെ നീ ഖബറിന്റെ മുകളിലിരുന്നു കൊണ്ട് ഖുർആൻ ഓതിയില്ലേ? നീ ഖബറിന്റെ മുകൾ ഭാഗത്തിരുന്നു കൊണ്ട് ഖുർആൻ ഓതിയില്ലേ? ഓരോ ആയത്തിനും ഈ വാപ്പച്ചിക്ക് കിട്ടിയ സമ്പാദ്യമുണ്ടല്ലോ. ദുനിയാവും അതിലുള്ള സർവവസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ വിലപിടിപ്പുള്ളതാണ്. കബറിന്റെ മുകൾ ഭാഗത്തിരുന്ന് ഒരു ആയത്തോതിയാൽ രണ്ടാമത്തെ പ്രകാശമാണ് കബറിന്റെ കത്ത് കിട്ടുന്നത്. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുമ്പോ എന്നും ഞങ്ങൾക്ക് വേണ്ടി യാസീനോതുന്ന ഒരു വിഭാഗത്തെ തരണയല്ല, ഒരു വിഭാഗത്തെ തരണയല്ല. ഒരു ഖത്തം തീരുമ്പോ അടുത്ത ഖത്തം കബറിലേക്ക് കിട്ടുക, ഒരു ഖത്തം തീരുമ്പോ അടുത്ത ഖത്തം കബറിലേക്ക് കിട്ടുക, ഒരു ഖുർആൻ തീരുമ്പോ ഒരു സൂറത്ത് തീരുമ്പോ അടുത്ത സൂറത്ത് കബറിലേക്ക് കിട്ടുക. ഇന്ന് മരിച്ചാൽ നാളെ മുതൽ കിട്ടുക, നാളെ മരിച്ചാൽ കബറിലേക്ക് വെക്കുന്ന സമയം മുതൽ കിട്ടുക. വളരെ സജീവമായി മുറിയാറെ മുറിയാറെ മുറിയാറ് ഖബറും രകത്തേക്ക് അതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുക. ആർക്കാണ് അതിനുള്ള ഭാഗ്യം തരിക?